ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വ്ളോഗായിട്ടാണ്. നമ്മുടെ എമിറേറ്റ്സ് പാർക്ക് സൂവിൻ്റെ ഒരു വ്ളോഗായിട്ടാണ്. അബുദാബിയിലുള്ളൊരു സൂ ആണിത്. ഇവിടെ ഇതുവരെ വരാത്തവർ എന്തായാലും വരണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ ഇതുവരെ കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി സൂവിലെ വിശേഷ കാഴ്ചകളിലേക്ക് പോകാം.
ഇത്രയൊക്കെ ആയിരുന്നു നമ്മുടെ സൂവിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. പലതരത്തിലുള്ള ബേർഡ്സും ആനിമൽസിനൊക്കെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇവിടെ ഇതുവരെ വരാത്തവരെന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് വരണം. പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഒരാൾക്ക് 40 ദിർഹമാണ് വരുന്നത്. 3 മണിക്കൂറിൽ കൂടുതലുള്ള കാഴ്ചകളും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്